ആകാശവാണി കണ്ണൂർ. ജാലകം. നഴ്സുമാർ ഉൾപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകരുടെ കോവിഡ് കാലാനുഭവങ്ങളുമായി ഇന്ന് വീണ്ടും ജാലകം. കോവിഡ് ജില്ല എന്ന ദുഷ്പേര് ആദ്യഘട്ടത്തിൽ നേടിയെടുത്ത കാസർഗോഡ് പിന്നീടുള്ള ജാഗ്രതായ പ്രവർത്തനങ്ങളിലൂടെ കോവിഡ് പ്രതിരോധത്തിന്റെ മാതൃകാ ജില്ല എന്ന സൽപ്പേര് നേടി കോവിഡ് മുക്ത ജില്ലയായി മാറി. ഇപ്പോൾ അങ്ങനെയല്ലാതായി. മാറിയും മറിഞ്ഞും ജില്ലയിലെ കോവിഡ് നില ആശങ്കകൾ ഉയർത്തുമ്പോൾ ജില്ലയിലെ ആരോഗ്യ പ്രവർത്തകർ വിശ്രമമില്ലാതെ ജോലി തുടരുക തന്നെയാണ്. കോവിഡ് 19 ഒരു പുതിയ രോഗമാണ്. അതുകൊണ്ട് വല്ലാത്തൊരു ആശങ്ക ആ രോഗത്തിനെ കുറിച്ച് നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ചൈനയിലെ വുഹാനിൽ നിന്ന് തുടങ്ങി ഈ കൊച്ചു കേരളത്തിൽ വരെ ആ രോഗം പന്തലിച്ചു. എന്നാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു വിഷയം, മറ്റ് ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ ചിട്ടയായ പ്രവർത്തനം കൊണ്ട് നമുക്ക് പിന്നെ രോഗത്തിന്റെ നിരക്കും മരണനിരക്കും ഒക്കെ കുറയാൻ സാധിച്ചു. ലോകത്ത് പടർന്നു പന്തലിച്ച ഈ മഹാമാരി പിടിച്ചു കിട്ടുന്നതിൽ എനിക്കും പങ്കുചേരാൻ പറ്റി എന്നുള്ളത് അങ്ങേ അഭിമാനമുണ്ട്. മധൂർ പി എസ് സിയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ ശോഭ പങ്കുവയ്ക്കുന്ന അനുഭവങ്ങൾ. ഒരു കോവിഡ് രോഗി സാധാരണയായിട്ട് ആശുപത്രിയിൽ എത്തിയാൽ ഡോക്ടേഴ്സിനും നഴ്സുമാരും ഒക്കെ ജോലിഭാരം കൂടുതലാണ്. സ്വന്തം കുടുംബത്തെ പോലും മറന്ന് അവരുടെ ആരോഗ്യം പോലും നോക്കാതെ അവർ രോഗിയെ പരിചരിക്കുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ജോലിഭാരം കൂടാതിരിക്കാൻ വേണ്ടി, പുതിയൊരു രോഗി സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഞങ്ങളുടെ പബ്ലിക് ഹെൽത്ത് വിങ്. യാതൊരു സുരക്ഷയും ഇല്ലാതെ കേവലം ഒരു മാസ്കിന്റെ ബലത്തിൽ സാമൂഹിക അകലം പാലിച്ചുകൊണ്ട്, അതായത് നിരീക്ഷണത്തിൽ കഴിയുന്ന വ്യക്തികളുടെ അടുത്ത് പോയിട്ട് അവർ പുറത്തിറങ്ങുന്ന ഉറപ്പുവരുത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. അവരവരുടെ വിവരങ്ങൾ മുകളിലേക്ക് അപ്പപ്പം തന്നെ നൽകുകയും ചെയ്യാണ് ഞങ്ങളുടെ പ്രധാന ഡ്യൂട്ടി. എൻ്റെ ഒരു അനുഭവം പറയാം. കൊറോണ ഏറ്റവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത് കാസർഗോഡ് ജില്ലയിലാണ്. ആ കാസർഗോഡ് ജില്ലയിലെ മധൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഏകദേശം 13 പോസിറ്റീവ് കേസ് ഉണ്ടായിരുന്നു. ഈ കേസ് റിപ്പോർട്ട് ചെയ്ത് ആ സാഹചര്യത്തിൽ വളരെ ആശങ്കയോടും ഭീതിതമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഞാൻ വാർഡുകളിലെ വീടുകളിൽ തന്നെ കയറിയത്. ഓരോ വീടുകൾ കയറുമ്പോൾ ഹൃദയം ശരിക്കും പെരുമ്പറ കൊട്ടിക്കൊണ്ടേയിരുന്നു. പേടി എന്ന് പറയുന്നത് ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൊണ്ടുവരുന്നു. കാരണം വേണ്ട രീതിയിൽ പ്രിക്കോഷൻസ് ഇല്ല. ഞാൻ കയറി ചെന്ന വീട്ടുകൾ കൃത്യമായിട്ട് പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ടോ, അവരിലൂടെ എനിക്ക് രോഗം പകരുന്നു എന്നുള്ള ചിന്ത ഓരോ ദിവസം കഴിയുന്നവരെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ ലോക്ക്ഡൌൺ കാലയളവിൽ സമൂഹത്തിന്റെ പല വിഭാഗം ജനങ്ങൾക്ക് സേവനം അത്യാവശ്യമായിരുന്നു. പ്രത്യേകിച്ച് ഗർഭിണി, കുട്ടികൾ, കിടപ്പിലായ രോഗികൾ, വൃദ്ധജനങ്ങൾ, SC ST കോളനികൾ ഇവയൊക്കെ സന്ദർശിച്ച് സ്ക്രീനിങ് നടത്തിയിട്ട് കിടപ്പിലായ രോഗികളെ പരിചരിച്ചുകൊണ്ടും വീട്ടിലെത്തുമ്പോൾ എനിക്ക് ആ രോഗം എന്നിൽ വന്നിട്ടുണ്ടാകുമോ എന്നുള്ള ആശങ്ക ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിക്കുകയും ചെയ്യുന്നത്. ഞാൻ മൂലം എൻ്റെ വീട്ടുകാരും കൂടെ ബലിയാണ്ടാകുമോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിനലട്ടിക്കൊണ്ടിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ് ലഭിച്ചത്. പക്ഷേ സമൂഹത്തിലെ നിർധനരായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ എല്ലാം മറന്ന് വേണ്ട രീതിയിൽ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തുകൊണ്ട് സേവനം ചെയ്യാൻ തോന്നും. വീട്ടിൽ നിന്ന് പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും മാനസിക സപ്പോർട്ട് കൃത്യമായി തരുന്നത് കൊണ്ട് തന്നെ ആ ജോലി എനിക്ക് ഭംഗിയായിട്ട് നിറവേറ്റാൻ സാധിച്ചു എന്നുള്ളത് ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മായിപ്പാടി മധൂർ PHSC പരിധിയിൽ വരുന്ന ഒരു പനീർക്കാട് കോളനിയുണ്ട്. ആ പനീർക്കാട് കോളനി ഞങ്ങൾ PHSC സഹപ്രവർത്തകർ ഒന്നാകെ ഒരു ടീം വർക്കായിരുന്നു ഞങ്ങൾ എല്ലാവരും നടത്തിയിരുന്നത്. ആ ടീം വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വാർഡ് മെമ്പർ വിളിച്ച് പറഞ്ഞു, സിസ്റ്റർ, അത്യാവശ്യമായ സിസ്റ്റർ ഒന്ന് ഞങ്ങളുടെ വാർഡിലേക്ക് വരണം. ഇവിടെ ഒരു രോഗി മരിക്കാനായിട്ട് കിടപ്പുണ്ട്. മരിച്ചു എന്നാണ് തോന്നുന്നത്, പക്ഷെ മരിച്ചു എന്നുള്ളത് ഉറപ്പ് വരുത്താൻ വേണ്ടി സിസ്റ്റർ വരണം. കാരണം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞു, അത് മരിച്ചു എന്ന് ഉറപ്പ് വരുത്തേണ്ട ഞാനല്ല, അത് ഡോക്ടറാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. അപ്പം അത് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മെമ്പർ എന്നെ തിരിച്ചു വിളിച്ചു. അതായത്, സിസ്റ്റർ, ഒരു ഡോക്ടറെടുത്ത് കൊണ്ടുപോകാൻ ഒരു നിർവാഹവുമില്ല, ഒരു വണ്ടിയും അത് കൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല, നിങ്ങളൊന്ന് വന്നേ പറ്റൂ, വന്നിട്ട് ഒന്ന് കൺഫേം ചെയ്തെന്നാൽ മതി, ദയവായി നിങ്ങൾ എന്തായാലും വരണം. അവരുടെ വീട്ടുകാരും മെമ്പറും എന്നെ കൂടെ വിളിച്ചു. ആദ്യം ഉള്ളിൽ ഭയങ്കരം പേടിയായിരുന്നു. കാരണം എന്നാൽ ഒരു സുരക്ഷയും ഇല്ല. നമ്മൾ ഇതുവരെ ഒരു ഭവന സന്ദർശനം നടത്തുമ്പോഴും സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് അല്ലെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ടായിരുന്നു കാര്യങ്ങൾ എന്നെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ മരണത്തിൻ്റെ
കാര്യം ഉറപ്പാക്കണമെങ്കിൽ ഞാൻ ആ രോഗിയുടെ അടുത്ത് പോകണം, അല്ലെങ്കിൽ ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറണം. അങ്ങനെ കയറി കഴിഞ്ഞാൽ എനിക്ക് രോഗം പകരുമോ എന്നുള്ള ആശങ്ക എൻ്റെ ഉള്ളിൽ വല്ലാതെ ഉയർന്നു വന്നു. പക്ഷേ രണ്ട് കൽപ്പിച്ചുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകയും കൂട്ടി ഞാൻ ആ വാർഡിലേക്ക് പോയി. ആ വാർഡിലേക്ക് പോകുന്ന സമയത്ത് ഒരു മരണ വീടായതുകൊണ്ട് ജനങ്ങൾ കൂടി നിൽക്കുന്നുണ്ടോ, അവരോട് സാമൂഹ്യ അകലം പാലിക്കാനും നല്ല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. രണ്ട് കൽപ്പിച്ചുകൊണ്ട് ഞാൻ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ആ വയസ്സായ ഒരു കിടപ്പിലായ രോഗി മരണ കിടക്കയിലായിരുന്നു. ശരിക്കും ഞാനും എൻ്റെ സഹപ്രവർത്തകനും കൂടി പരിശോധിച്ച് നോക്കുമ്പോഴേക്ക് അവർ കുറച്ച് സമയമായി മരിച്ചു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ മരണം ഉറപ്പ് വരുത്തിയ ശേഷം വീട്ടിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് ഞാൻ തിരിച്ചു പോന്നു. പക്ഷേ അന്ന് രാത്രി വീട്ടിലേക്ക് എത്തിയ ശേഷം എനിക്ക് വല്ലാത്തൊരു മാനസിക ഭയമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസ്. മധൂർ പഞ്ചായത്തിൽ ഒരുപാട് കേസുണ്ട്. സമ്പർക്കം മൂലം ഒരുപാട് രോഗം ഉണ്ടായിട്ടുണ്ട്. സമൂഹ വ്യാപനം നടന്നിട്ടുണ്ടാവുമോ, അവരിലൂടെ എനിക്ക് രോഗമുണ്ടായിട്ടുണ്ടാവുമോ എന്നുള്ള ചിന്ത എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ദിവസം കഴിയുമോറും എനിക്ക് ആ ഭീതി വല്ലാതെ എന്നിലുള്ള ഭീതി വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ പിന്നെന്താ ചെയ്യാൻ, നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പോകാണ്ട് നിർവാഹമില്ല. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് കൽപ്പിച്ച് ഞാൻ രണ്ടും കൽപ്പിച്ച് ജോലി ചെയ്തു. അങ്ങനെയാണ് സർക്കാരിൻ്റെ ഒരു ഇങ്ങനെ പോസിറ്റീവ് കേസുള്ള വാർഡിൽ പകർച്ച സാധ്യത സർവേ നടക്കാനുള്ള ഒരു ഉത്തരവുണ്ടായത്. അങ്ങനെ നമ്മുടെ മധൂർ പഞ്ചായത്തിലുള്ള 6 പോസിറ്റീവ് വാർഡുകളിൽ പകർച്ച സാധ്യത സർവേ നടക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ കേസ് റിപ്പോർട്ട് ചെയ്ത വാർഡായിരുന്നു എനിക്ക് കിട്ടിയത്. അത് വീണ്ടും എൻ്റെ മനസ്സിനെ ഒന്നും കൂടെ ഉത്കണ്ഠാനയാക്കി. ആ വാർഡുകളിൽ പോയി കൃത്യമായിട്ട് സാധ്യത സർവേ എടുത്തുകൊണ്ട് വീടുകളിലെ ഓരോരാൾക്കും കൃത്യമായിട്ടുള്ള നിരീക്ഷണം കൊടുത്തുകൊണ്ട് ഞാൻ വീട്ടിനുള്ളിലേക്ക് കയറി. പക്ഷെ അന്നും എൻ്റെ മനസ്സിൽ സമൂഹ വ്യാപനം നടന്നിട്ടുണ്ടെന്ന് ഉറപ്പ്, കിട്ടുന്ന രോഗം എന്തായാലും എനിക്കുണ്ടാകും എന്നുള്ളൊരു ആശങ്ക എൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവുണ്ടായത് ഈ പോസിറ്റീവ് കേസുള്ള എല്ലാ പഞ്ചായത്തുകളിലേക്കും സ്റ്റാഫിനെയും അവിടെയുള്ള സന്നദ്ധ വളണ്ടിയർമാരെയൊക്കെ സാബ് ടെസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊക്കെ സാബ് ടെസ്റ്റ് ചെയ്യാൻ പോയി. സാബ് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പം പോണോ വേണ്ടിയോ, ദൈവമേ എനിക്കുണ്ടാവോ ആ കൊറോണ രോഗം എന്നുള്ള പേടി എൻ്റെ മനസ്സിന് അലട്ടിക്കൊണ്ടേയിരുന്നു. പക്ഷെ രണ്ടും ഗൽപ്പിച്ചുകൊണ്ട് ഞാൻ പോയി സാബ് ടെസ്റ്റ് നടത്തി. 3-ാമത്തെ ദിവസം റിസൾട്ട് വന്നു. നെഗറ്റീവായിരുന്നു. വല്ലാത്തൊരു ആശ്വാസമായിട്ടുള്ളൊരു ദിനമായിരുന്നു. അത്രവരെ ആ 10-30 ദിവസം എൻ്റെ എന്നിലുണ്ടായ ആകുലതയൊക്കെ ഒരു നിമിഷം കൊണ്ട് ചോർന്ന് ശരിക്കും എല്ലാം പോയി. മനസ്സിനെ നല്ലൊരു ശാന്തി കിട്ടിയ ദിവസം കൂടിയായിരുന്നു അന്ന്. അന്ന് ഈ അനുഭവം നമ്മുടെ ഇത്രയും 28 വർഷമായി ഞാൻ ഈ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്നത്, ഈ 28 വർഷത്തിനുള്ളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൽ കൂടുതൽ ഭീതിതമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയ ഒരു അനുഭവം കാലഘട്ടം കൂടിയായിരുന്നു ഈ കൊറോണ കാലഘട്ടം. അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇന്നും ഒരു സുരക്ഷാ സംവിധാനം, ഒരു കൃത്യമായ സുരക്ഷാ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുമ്പോൾ കൃത്യമായിട്ടുള്ള ആ സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് നമ്മൾ മുന്നേറിക്കോ ഓരോരോ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ പേടി, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊതുജനാരോഗ്യ പരിപാടികളുടെ നടത്തിപ്പിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ഫീൽഡ് തല ആരോഗ്യ പ്രവർത്തകരുടെ അർപ്പണ ബോധത്തിലുള്ള ഒരു സേവനം, അതാണ് ഈ രോഗത്തിന് നമ്മളെ കേരളത്തിലേത്തെ, അതും ഇതിൻ്റെ പ്രതിരോധ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ആ പ്രവർത്തനം തന്നെയാണ് നമ്മുടെ താഴെത്തട്ട് സമൂഹത്തിലുള്ള രോഗികളുടെ നിരക്ക് കുറക്കാൻ സാധിച്ചെന്നുള്ള ഒരു സത്യാവസ്ഥയും കൂടിയുണ്ട്. വിദൂര ജില്ലയായ തിരുവനന്തപുരത്ത് കോവിഡ് സേവനത്തിൽ വ്യാപൃതയായിരിക്കുന്ന ഒരു കാസർഗോഡുകാരി ആരോഗ്യ പ്രവർത്തകയുടെ വാക്കുകൾ. ഞങ്ങള് ഈ കൊറോണയ്ക്ക് മുമ്പ് ഞങ്ങളുടെ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് വിഭാഗത്തിൽ ഒരു ദിവസം 100-ലധികം കുട്ടികളെയാണ് ഞങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകേണ്ടതായി വന്നിട്ടുള്ളത്. അതായത് നല്ല തിരക്കായിരുന്നു. മെഡിക്കൽ കോളേജ് ആകുമ്പം ഒരു പ്രത്യേക ഏരിയയിലുള്ള കുട്ടികളല്ല, മൊത്തത്തിൽ എല്ലായിടത്തും ഹൈ റിസ്ക് ഇതിൽ പെടുന്ന കുട്ടികളാണ്. അതായത് വെയിറ്റ് കുറഞ്ഞത് മറ്റ് PHCകളിൽ നിന്ന് പോലും റെഫർ ചെയ്യുന്ന ഫസ്റ്റ് റെഫറൽ സെന്ററാണ് ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹോസ്പിറ്റല്. ചെറുവത്തൂർ കൊവ്വലിൽ നിന്നുള്ള ശശികല ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായി ജോലി ചെയ്യുന്നു. ഇപ്പം എന്ന് വെച്ചാൽ കൊറോണ വന്നതിന് ശേഷം നമ്മൾക്ക് ഇത് സാമൂഹിക അകലം കുറച്ച് നാൾ കുത്തിവയ്പ്പ് നിർത്തിവെക്കുകയുണ്ടായി. പിന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കുത്തിവയ്പ്പിൽ വരുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. കുറവെന്ന് വെച്ചാൽ അത് സാമൂഹിക അകലം പാലിച്ചുകൊണ്ടും വളരെ കുറഞ്ഞ രീതിയിൽ, അതായത് ഒരു ദിവസം ഒരു 25 താഴെ കുട്ടികൾക്ക് വരുന്നുള്ളൂ. അതായത് PHCയുടെ കീഴിലുള്ള കുട്ടികളെ ആശ വർക്കേഴ്സും അവിടെ ആ ഏരിയയിൽ നമ്മളെപ്പോലുള്ള JPHCമാരും അവരുടെ ഏരിയയിലെ കുട്ടികളെ അവർ തന്നെ ഒഴിവാക്കുന്നുണ്ട്.
ശശികലയുടെ അനുഭവങ്ങൾ. പ്രതിരോധ കുത്തിവയ്പ്പിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കൊറോണ വന്നതിന് ശേഷം നമുക്ക് സ്ട്രിക്ട്ലി പ്രിക്കോഷൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഫേസ് ഷീൽഡും മാസ്കും ഇതൊക്കെ വെച്ചാണ് കുത്തേണ്ടി വരുന്നത്. അപ്പം ഒരു കുട്ടി സാമൂഹിക അകലം പാലിക്കണം, ബ്രേക്ക് ദ ചെയിൻ എല്ലാം പാലിച്ചുകൊണ്ടും നമുക്ക് ഇത്രയും ഒരു ദിവസം ഇത്ര കുട്ടികൾ എന്ന രീതിയിൽ വെച്ചുകൊണ്ട് വളരെ സ്ട്രിക്ട്ലി പ്രിക്കോഷൻസിലാണ് നമ്മളിത് കൊടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ വെച്ചാൽ കൊറോണ ഐസൊലേഷൻ വാർഡിലും ഒബ്സർവേഷനിൽ കഴിയുന്ന ഡെലിവറി കഴിഞ്ഞ അമ്മയും കുഞ്ഞും ഉണ്ട്, അവർക്കും ബർത്ത് ഡോസായ BCG കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. അത് കൊറോണ PPE കിട്ടിട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അതൊരുക്കെ നല്ല അനുഭവമാണ്. പിന്നെ ഈ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നന്നായി. എത്ര കേസുകളെ വേണമെങ്കിലും വന്നാലും നമുക്ക് ഇവിടെ കൈകാര്യം ചെയ്യാനുള്ള പിന്നെ തയ്യാറെടുപ്പുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ദിവ്യ പ്രമോദ് അടുത്തിടെയാണ് സർക്കാർ സർവീസിൽ സ്റ്റാഫ് നഴ്സായി പ്രവേശിച്ചത്. ഈ കഴിഞ്ഞ January 20 ഞാൻ PSCET സർക്കാർ സർവീസിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ 1.5 മാസമായിട്ട് COVID-19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സർക്കാർ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലായിരുന്നു. 14 ദിവസം ഐസൊലേഷൻ ഡ്യൂട്ടിയും അത് കഴിഞ്ഞ് 14 ദിവസം ക്വാറന്റൈനും കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചു. ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ ഉണ്ടായിരുന്ന കാസർഗോഡ് ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിലാണ് ദിവ്യ പ്രമോദ് ജോലി ചെയ്യുന്നത്. ഇത് നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ കോവിഡ് ഹോസ്പിറ്റലാക്കി മാറ്റിയപ്പോൾ ഞാൻ കോട്ടസിലായിരുന്നു താമസം, കാസർഗോഡ്. എൻ്റെ കൂടെ എൻ്റെ 2 വയസ്സിലെ മകളും ഉണ്ടായിരുന്നു. അവളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ നീലേശ്വരം വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ ജോലി ഡ്യൂട്ടി കയറിയത്. അതീവ ദുഷ്കരമായിരുന്നു കോവിഡ് പോരാട്ടം. ജോലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ നമുക്ക് ജോലി എത്ര അവേഴ്സ് വേണമെങ്കിൽ എടുക്കുന്നതിന് കുഴപ്പമില്ല. ദിവ്യ പ്രമോദ്, പക്ഷേ ഇതുപോലെ ഒരു PPE ഇട്ട് 4-5 മണിക്കൂറുകൾ ഡ്യൂട്ടി എടുക്കുക എന്നുള്ളത് വളരെ ദുസ്സഹമാണ്. അത് ഇട്ടിട്ടുള്ളവർക്ക് മാത്രമേ എൻ്റെ എക്സ്പീരിയൻസ് പറയാൻ പറ്റുള്ളൂ. കാരണം സാധാ ഒരു മാസ്ക് ഇട്ട് പോലും നമുക്കൊരു 10 മിനിറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ കൊടും ചൂട് കാലത്ത് ഈ PPE ഇട്ട് ഈ മണിക്കൂറുകൾ നമ്മൾ ഡ്യൂട്ടി എടുക്കുന്നത്. പക്ഷേ അതൊക്കെ നമ്മൾ സഹിച്ചത് ആ PPE ഇട്ടപ്പോൾ നമ്മളുടെ മനസ്സ് നമ്മളെ കുടുംബമോ കുട്ടികളോ ഒന്നും അല്ലായിരുന്നു, നമ്മുടെ നാട് മാത്രമാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ COVID-19 എന്നൊരു വിപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു നമ്മുടെ ഒരു ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളുടെ മുഴുവൻ എഫേർട്ട് എടുത്ത് ഓരോരുത്തരും ഒരാളെ എടുത്തു പറയാനുള്ള എല്ലാ ജോലിക്കാരും അവരാൾ കഴിയുന്നത് 100% എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ ഈ കണ്ടത്. ഒരുപാട് സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനവും തോന്നിയിട്ടുണ്ട് ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തതിൽ. ദിവ്യ പ്രമോദിൻ്റെ അനുഭവങ്ങൾ. പിന്നെ രോഗികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് മാനസിക സംഘർഷം ഉണ്ടായിരുന്നു അവർക്ക്. അവർ കോവിഡ് പോസിറ്റീവാണെന്ന് സ്ഥിരീകരിച്ചപ്പോൾ തന്നെ അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട് ഒരു റൂമിനുള്ളിൽ കഴിയാമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ ചാലഞ്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ അവർ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നീട് അവർ മനസ്സിലാക്കി നമ്മുടെ അവസ്ഥയും നമ്മൾ എന്തിനാണ് ഇത്രയൊക്കെ എഫേർട്ട് എടുക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവർ നമ്മളുടെ ചികിത്സയായിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ കാണുന്ന ഇന്നത്തെ വിജയം നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്. നമ്മുടെ സേവനങ്ങൾ അവർ പൂർണ്ണമായിട്ട് സംതൃപ്തരായിരുന്നു. പോകുമ്പോൾ ഒന്നും കണ്ണ് നിറയാതെ പോയ ഒരു രോഗി പോലും അവിടെ ഉണ്ടായിട്ടില്ല. വീണ്ടും ഞങ്ങൾ വരുന്നുണ്ട് നിങ്ങളെല്ലാം കാണാൻ, നന്ദി പറയാൻ എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരും പോയത്. ഒരുപാട് അഭിമാനം തോന്നിയ നിമിഷങ്ങളായിരുന്നു അതൊക്കെയും. ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട് ഇങ്ങനൊരു ഈ ഒരു കോവിഡ് വാറിൽ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ. ഞാൻ ഈ സർവീസിൽ കയറിയപ്പോൾ ഫസ്റ്റ് തന്നെ ഉണ്ടായ ഒരു എക്സ്പീരിയൻസാണ് അത്. മുന്നോട്ടുള്ള എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഇതൊരുപാട് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പറയാനുള്ളത് ഒരുപാട് നമ്മൾ ഡിപ്രഷനൊക്കെ അനുഭവിച്ച രോഗികളാണെങ്കിൽ നമ്മൾ സ്റ്റാഫാണെങ്കിൽ ഒരുപാട് ഡിപ്രഷനൊക്കെ അനുഭവിച്ച ഒരു കാലഘട്ടമാണ് ഈ കടന്നു പോയത്. ആ സമയത്ത് നമ്മുടെ ഒന്ന് പ്രചോദനം നമ്മൾ ഒന്ന് ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരുപാട് സെലിബ്രിറ്റീസ് നമ്മളെ, അതായത് ലാലേട്ടനാണെങ്കിൽ, മഞ്ജു വാര്യറാണെങ്കിൽ, നിവിൻ, പോളി, ടോവിനോ, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് നമ്മളെ ഫോൺ വിളിക്കുകയും നമുക്ക് ഒരുപാട് സംസാരിക്കുകയും ഞങ്ങൾക്ക് ഒരുപാട് പ്രചോദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ സൂം കോൺഫറൻസിലൂടെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു ആ സമയത്ത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് ഇത്. പക്ഷേ നമുക്ക് ഈ ഒരു PPE ഇട്ട് ഇത്ര അവേഴ്സൊക്കെ ഡ്യൂട്ടി എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ആദ്യ ദിവസങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഭയപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് അത് നമ്മളെ ഡെയിലി ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയായിരുന്നു PPE. അതിടുമ്പോൾ ഒരു പ്രത്യേക എനർജി ഫീൽ ചെയ്യായിരുന്നു. എല്ലാ തടസ്സങ്ങളും മാറ്റി നമ്മൾ
ഇതിനു വേണ്ടി ഒരു യുദ്ധത്തിൽ തന്നെ ഇറങ്ങി പുറപ്പെട്ട പോലെയായിരുന്നു. എല്ലാവരും എല്ലാവരും തന്നെ അവരുടെ 100% കൊടുത്തിട്ടാണ് ചെയ്തത്. നഴ്സുമാർ ഉൾപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകരോടുള്ള നമ്മുടെ സ്നേഹാദരങ്ങൾ മരണം നമ്മെ തുറച്ചു നോക്കുന്ന മഹാമാരിക്കാലത്ത് മാത്രം പ്രകടിപ്പിക്കേണ്ട ഒന്നാവരുത്. മരണവുമായുള്ള യുദ്ധത്തിൽ യുദ്ധമുഖത്ത് സ്വജീവൻ പണയപ്പെടുത്തി നിലകൊള്ളുന്ന ചാവേർ പടയാളികളാണവർ എന്ന ബോധം നമുക്ക് എന്നും ഉണ്ടാവണം. അവരെ അഭിനന്ദിച്ചാലും ഇല്ലെങ്കിലും ഇവർക്ക് വേണ്ടി നാം ചെയ്യേണ്ട ഒരു സുപ്രധാന കടമയുണ്ട്. വീടിനെയും വീട്ടുകാരെയും വിട്ട് മാസങ്ങളായി ആശുപത്രിക്കകത്തും പുറത്തും പോരാടുന്ന ഇവരുടെ അടുക്കലേക്ക് നമ്മുടെ അശ്രദ്ധയും അലംഭാവവും കൊണ്ട് ഒരു രോഗിയെപ്പോലും ഇനിയും നാം പറഞ്ഞയച്ചുകൂടാ. കാരണം ഇവരും മനുഷ്യരാണ്, ഇവർക്കും വേണം വിശ്രമം. നഴ്സുമാർ ഉൾപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകരുടെ കോവിഡ് കാലാനുഭവങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ജാലകം സമാപിക്കുന്നു. ആഖ്യാനം MS വാസുദേവൻ, സഹകരണം സുരേഷ് ബാബു CH, നിർവഹണം KV ശരചന്ദ്രൻ.